ഞാനും മോനും ചേട്ടനും കൂടി വയലിലേക്ക് മീൻ പിടിക്കാൻ പോയി തോട്ടിൽ. അവിടെ തോട്ടിൽ കുറച്ചു നേരം ഇരുന്നപ്പോൾ അവിടെ ഈ ചേട്ടനൊരു മഞ്ഞളാട്ട കിട്ടി. ഏർ, ചെറുതാണ്, എന്നാൽ മഞ്ഞളാട്ടയാണ്. ഏർ, അത് അത് മഞ്ഞളാട്ട പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതിന്റെ മുള്ള് എനിക്കും ഒരു മഞ്ഞളാട്ട കിട്ടി. മഞ്ഞളാട്ട മഞ്ഞളാട്ട പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന്റെ മുള്ള് കയ്യിൽ കൊണ്ട് നല്ല കടിച്ചിലെടുക്കും, ശ്രദ്ധിച്ച് പിടിക്കണം. അത് ശ്രദ്ധിച്ച് പിടി. എൻ്റെ മോനും ഒരു മഞ്ഞളാട്ട കിട്ടി. ശ്രദ്ധിക്കണം, അത് മുള്ളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ശ്രദ്ധിച്ച് പിടിക്കണം, അത് കൈ കൊണ്ട് വല്ലാത്ത കടിച്ചിലെടുക്കുന്നതാണ്. ഏഹ് എനിക്ക് ഒരു ഞണ്ടും കൂടി എൻ്റെ കാളത്തിന് കഴിഞ്ഞിരിക്കുക. ഞണ്ട് കിട്ടി. ഞണ്ട് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിന്റെ ഇത് കൊമ്പ് കൊണ്ട് ഇറുക്കി പിടിച്ചാൽ വല്ലാത്ത വേദനയാണ് ഞണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പിടിക്കണം. ഞണ്ട് പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിക്കണം. എൻ്റെ ചേട്ടനൊരു ഞണ്ട് കിട്ടി. അതിന്റെ കൊമ്പിലാണ് ചേട്ടൻ പിടിച്ചിരിക്കുന്നത്. അത് അറിയാം, അത് ഇറുക്കി പിടിച്ചാൽ വേദന എടുക്കും, അതുകൊണ്ട് കൊമ്പിലാണ് പിടിച്ചിരിക്കുന്നത്. മോൻ കാളിട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാളത്തിലൊരു ഞണ്ട് കണിഞ്ഞാണ് തോന്നണത്. പതുക്കെ വലിച്ചില്ലെങ്കിൽ അത് ചിലപ്പോൾ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. അതൊരു ഞണ്ടാണ്. ഞണ്ട് ഇറുക്കി പിടിച്ചിരിക്കുകയാണ്. കിട്ടി, കിട്ടി. ശ്രദ്ധിച്ച് പിടിക്കണം അതിന്. എൻ്റെ ചേട്ടനൊരു ഞണ്ട് കിട്ടി. അതിന്റെ ചേട്ടനും വലിയ കൊമ്പുണ്ട്. അതിന്റെ ഇറുക്കി പിടിക്കും. നല്ല മോനൊരെണ്ണം കിട്ടി ഞണ്ട്. അവന് വീണ്ടും ഒരു ഞണ്ട് കിട്ടി അവന്. ഞങ്ങൾ കാലോട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ തൊട്ടടുത്തൂടെ ഒരു മയിൽ പോവാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് മയിൽ. കൊള്ളാം, നല്ല ഭംഗിയുള്ള മയിലാണ്. ഞങ്ങളെ തൊട്ടടുത്തു കൂടെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവിടുന്ന് അപ്പുറത്തേക്ക് പറക്കാനുള്ള പ്ലാൻ ആണെന്നാണ് തോന്നുന്നത്. അത് പറന്നു നല്ല ഭംഗിയുണ്ട് കാണാൻ. പറക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് മയിൽ. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞണ്ടൊക്കെ എടുത്ത് ഞങ്ങൾ അതിൽ പാത്രത്തിലിട്ടു. ശ്രദ്ധിച്ച് പിടിച്ചിട്ട് അത് പാത്രത്തിലിടിക്കുകയാണ് ഞണ്ട്. അതിന്റെ മഞ്ഞളുടെ മുള്ളും വല്ലാത്ത കയ്യിൽ കൊണ്ട് വല്ലാത്ത കടിച്ചിലെടുക്കും. മോൻ ഒരെണ്ണം പിടിച്ചിരിക്കുകയാണ് മഞ്ഞളാട്ടൻ്റെ മുള്ള്. പതുക്കെ, വേദന സഹിക്കാൻ പറ്റില്ല, അത് കൈക്കൊണ്ട് സഹിക്കാൻ പറ്റില്ല. ഓക്കെ ബൈ.